ഹണി റോസ് ആ മുഖത്ത് പുഞ്ചിരി കണ്ടില്ലേ? എന്റെ പ്രാർത്ഥന കൂടി ഉണ്ടല്ലോ. നീ ഒരു ഫുൾ കൊന്ത എത്തിച്ചിട്ട് എത്ര കാലായിടാ? ഈ കാണുന്ന സൈക്കിള് ജെഫ് എടുത്തിട്ട് പോകാനാ പറഞ്ഞ വീട്ടിലേക്ക്. വെറുതെ വേസ്റ്റ് ചെയ്യണേക്കാളും നല്ലതല്ലേ തുരുമ്പെടുത്ത് പോകും. ആവശ്യമുള്ള സാധനം മാത്രം നോക്കല്ലേ. ഞാൻ ഒറ്റയ്ക്ക് പോകുമ്പോ ഞാൻ എല്ലാം നോക്കും. ഞാൻ ആഗ്രഹിച്ചിരുന്നു നിന്നെ മറ്റേ ട്രക്കിൽ കൊണ്ടുപോയ കൊള്ളാന്ന്. ഇനിയിപ്പോ അത് ഉപേക്ഷിക്കേണ്ടി വരും. രണ്ടും കൂടി വണ്ടിയിൽ തല്ലൂടാനല്ലേ? അപ്പൊ വീണ്ടും സന്ധിക്കുമ്പോ അപ്പൊ നമുക്ക് ഒരുമിച്ച് പറഞ്ഞൂടെ? ഫാമിലി വ്ളോഗ് അല്ലേ? കാക്കശ്ശേരി മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജെഫിൻ സാറ് ഒരു ലോങ് ട്രിപ്പ് കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ടുണ്ട്. ഒരു 6 ദിവസത്തോളം ട്രിപ്പ് ഉണ്ടായിരുന്നു പ്രാവശ്യം. ഇല്ല 5 ദിവസം തന്നെ ഉണ്ടായിരുന്നല്ലോ. 5 ദിവസം ഉണ്ടായിരുന്നല്ലോ. പക്ഷെ 2 പ്രാവശ്യം നമ്മുടെ ഡാനി ബേബി ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. പപ്പാനെ കണ്ടു, പിന്നെ പപ്പാടെ കൂടെ ഡ്രൈവ് പോണു. പിന്നെ റോട്ടിലത്തെ എന്താ പറയാ എത്ര മരം ഉണ്ട്, എത്ര പോസ്റ്റ് ഉണ്ട് ഒക്കെ സെൻസസ് എടുത്തോണ്ടിരിക്കുക. എങ്ങനെ ഉണ്ടായിരുന്നു പ്രാവശ്യത്തെ ട്രിപ്പ്? ഇപ്രാവശ്യത്തെ ട്രിപ്പ് എന്ന് പറയുമ്പോൾ 2 പ്രാവശ്യം US പോകേണ്ടി വന്നു, 2 പ്രാവശ്യം കാനഡയിലും വന്നു. അപ്പൊ ഒരു പ്രാവശ്യം പോയത് അത് ട്രക്കിന്റെ വീഡിയോ വേറെ ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ പേഴ്സണലി ഉള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചത്. ഞാൻ ചോദിക്കട്ടെ ജെഫ് ടെലിഡൈനിൽ വർക്ക് ചെയ്തായിരുന്നു. ആ വർക്കും ഇപ്പോഴത്തെ ഈ ഒരു ട്രക്ക് എന്ന് പറഞ്ഞാൽ ടോട്ടലി ഡിഫറെന്റ് അല്ലേ? ഖത്തറത്തെ കാര്യം ഞാൻ ചോദിക്കണില്ല, എങ്ങനെയുണ്ട് ആ ഒരു മാറ്റം? ഫിനാൻഷ്യലി ബിഗ് മാറ്റാണ് വരിക. ഇപ്പൊ ട്രെയിനിങ്ങിലാണ്. അപ്പൊ അതുകൊണ്ട് ട്രെയിനിങ് സമയത്തുള്ള ആ ഒരു ട്രെയിനിങ് ഉള്ള പേരിലുള്ള ഒരു പൈസ മാത്രമേ കിട്ടുള്ളൂ. അത് എല്ലാ കമ്പനിയൊന്നും തരില്ല കേട്ടോ. ഇതിപ്പോ കമ്പനിയുടെ ഇതുള്ളതുകൊണ്ടാണ്, നല്ല സ്റ്റാൻഡേർഡ് കമ്പനി ആയതാണ്. അതേപോലെ തന്നെ കമ്പനിനെ വല്ലാണ്ട് പൊക്കി വെക്കുന്നല്ല. കാരണം ഞാൻ ചിലപ്പോൾ പറയാൻ പറ്റില്ല, ചിലപ്പോൾ 2 കൊല്ലം കഴിഞ്ഞോ അല്ലെങ്കിൽ 1 കൊല്ലം കഴിഞ്ഞോ ഒക്കെ അവിടെ നിന്ന് ഇറങ്ങാം. ഡിപ്പെൻസ്, അതൊക്കെ എൻ്റെ അപ്പോഴത്തെ മൂഡ്. പക്ഷെ കമ്പനി കാനഡയില് 3ാമത്തെ റാങ്കുള്ള കമ്പനിയാണ്. ഇപ്പോൾ 10,000 ട്രക്കുകളും 7,000 ട്രെയിലറുകളൊക്കെ ഉള്ള ഒരു കമ്പനിയാണ്. അപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിനാൻഷ്യൽ ബെനിഫിറ്റ് ഉണ്ട്. ഇപ്പൊ ഫിനാൻഷ്യൽ ബെനിഫിറ്റ് ഉണ്ട്, അതിനോടൊപ്പം തന്നെ പീസ് ഓഫ് മൈൻഡ് ഉണ്ട്. പിന്നെ അങ്ങനെയല്ല പീസ് ഓഫ് മൈൻഡ് ഉദ്ദേശിച്ചത്. ഇപ്പൊ നിന്റെ അടുത്ത് മാറിയിരിക്കുന്ന ഓഫീസിൽ 8 മണിക്കൂർ മാറി എന്നാലും പീസ് ഓഫ് മൈൻഡ് തന്നെയല്ലേ. ഇതിപ്പോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോ നമുക്ക് ഒരു വേറൊരു അറ്റ്മോസ്ഫിയർ ആണ്. വേറെ ഈ സെയിം കമ്പ്യൂട്ടർ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക, സെയിം ആൾക്കാര്, സെയിം കൊളീഗ്സ്, സെയിം ഇഷ്യൂസ്, സെയിം എന്താ പറയാ, സെയിം ബഗ്സ്, സെയിം. അല്ലല്ലോ, സെയിം ട്രക്ക് ആയിക്കോട്ടെ, പക്ഷെ എനിക്ക് കിട്ടുന്ന ഡിഫറെന്റ് വ്യൂസ് ആണ്. അങ്ങനെ ട്രാവൽ ഇഷ്ടമുള്ള കാരണം ഇഷ്ടമാവണമെന്നാണ് പറയുന്നത്. ട്രാവൽ ഇഷ്ടപ്പെടുന്നവർക്കും അതുപോലെ തന്നെ എന്റെ കണ്ണിന് ഡെയിലി പുതിയ കാഴ്ചകളാണ് വരുന്നത്. കാരണം സെയിം റോഡാണെങ്കിലും പല പല കാറുകളെ പോണേ. അല്ല വേറെ ചോദിക്കട്ടെ, മടുപ്പ് ഉണ്ടാകുന്നുണ്ടോ? മടുപ്പ് എന്ന് പറഞ്ഞ സംഭവം വരുന്നില്ല എന്റെ ഇതിലിപ്പോ. ഫ്രസ്ട്രേഷൻ തോന്നുന്നുണ്ടോ? ഫ്രസ്ട്രേഷൻ ഉണ്ടാവുന്നുണ്ട്. കാരണം എപ്പോഴാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രസ്ട്രേഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ഓവർ ഫ്രസ്ട്രേഷൻ അല്ല. കാര്യം ഇതിപ്പോ നമ്മുടെ പിന്നാലെ ആരും വടിയെടുത്തോ അല്ലെങ്കിൽ ഇന്നത് ചെയ്ത് തീർക്കണം എന്ന് പറഞ്ഞിട്ട് ആരും തന്നിട്ടില്ല. ഇതിപ്പോ കമ്പനിയുടെ തിരിച്ചു വരിക. ഒരു ടാർഗറ്റ് ഉണ്ട്, ആ ടാർഗറ്റിന് നമ്മൾ എത്തുന്നു. ഇപ്പൊ എത്താൻ പറ്റാത്ത സിറ്റുവേഷനുകൾ ഉണ്ടാവാറുണ്ട്. കാരണം ട്രാഫിക്കിലൂടെയാണ്. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ ചലഞ്ചുകൾ. ട്രാഫിക് ബ്ലോക്കുകള്, അതുപോലെ തന്നെ വണ്ടി കേടാവുക, പിന്നെ എന്തൊക്കെയാണ്, പോലീസ് ഇൻസ്പെക്ഷന് വിളിക്കുക. അപ്പൊ ഇൻ ജനറൽ പേഴ്സണലി യു ആർ സാറ്റിസ്ഫൈഡ്? ആസ് ഓഫ് നൗ. ഞാൻ ചോദിക്കാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഞങ്ങൾ കുറെ പേര് ഇപ്പൊ മെസ്സേജ് പറഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചേച്ചി ഞങ്ങള് നാട്ടിലൊക്കെ ഭയങ്കര പൊസിഷനിൽ നിന്നതാണ്, പക്ഷെ ട്രക്ക് ഡ്രൈവിംഗ് പോകണമെന്ന് ഞങ്ങൾക്ക് താല്പര്യം. പക്ഷെ വീട്ടുകാരും നാട്ടുകാരും എന്ത് പറയുന്നുള്ള പേടി എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് അവരോടുള്ള ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒപ്പീനിയൻ ആണ്. ജെഫ് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇറ്റ്സ് അപ് ടു യു. എന്താണ് പറയുന്നത്? അതായത് പേഴ്സണൽ നിങ്ങളിവിടെ വന്നിട്ട് നിങ്ങളുടെ ആഗ്രഹപ്രകാരല്ലേ. അപ്പോ നിങ്ങളാരും ഇവിടേക്ക് തള്ളി പറഞ്ഞയച്ചൊന്നുമല്ലോ. നിങ്ങളുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ നാട്ടുകാരോ തള്ളി പറഞ്ഞയച്ചല്ല. അപ്പൊ പിന്നെ നാട്ടുകാരെ വില വയ്ക്കരുത്. മീൻസ് അവരെന്തെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷെ മാതാപിതാക്കന്മാരെ വേണമെങ്കിൽ ഒപ്പീനിയൻ എടുക്കാം. ഇങ്ങനെ പോകാൻ താല്പര്യമുണ്ട് എന്ന് പറയാം. IT ആണെങ്കിലും നഴ്സിംഗ് ആണെങ്കിലും ബാക്കിയുള്ള ജോലികളാണെങ്കിലും ഇവിടെ ഹൈ പെയ്ഡ് സാലറി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇതൊക്കെയാണ്. അതിനോടൊപ്പം തന്നെ ട്രക്കിങ്ങും വരുന്നുണ്ട്. പക്ഷേ നിങ്ങളെല്ലാവരും വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമല്ല ട്രക്കിംഗ്. ഈ വണ്ടി ഇങ്ങനെ നേരെ ഇങ്ങനെ പിടിച്ച് ഓടിച്ചോണ്ടിരിക്കാൻ വളരെ സുഖമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ ഈ വണ്ടീനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കുക, അതുപോലെ തന്നെ വണ്ടി ഒന്ന് റിവേഴ്സ് അടിച്ചിട്ട്
ഈ വണ്ടി ബാക്ക് അടിക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള സംഭവമല്ല. നമ്മള് കാറ് റിവേഴ്സ് അടിക്കുന്ന പോലെ അത്ര എളുപ്പമല്ല. അതുപോലെ തന്നെ ഈ നാട്ടിൽ ട്രാക്ടറൊക്കെ ഓടിച്ച് പരിചയം, ട്രാക്ടറും ട്രാക്ടറിന്റെ ബാക്കിലുള്ള ഒരു അറ്റാച്ച്മെന്റ് ഒക്കെ ഓടിച്ച് പരിചയമുള്ളവർക്ക് ഈ സംഭവം വളരെ എളുപ്പമായിട്ട് തോന്നും. അപ്പൊ നാട്ടുകാർ എന്ത് ചിന്തിക്കണമെന്നുള്ള കാര്യം നോക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ മറ്റേ കുടുംബക്കാർ എന്ത് വിചാരിക്കണം. ഇപ്പൊ എനിക്കും ഒരു ചോദ്യം വന്നു, എൻ്റെ ഒരു റിലേറ്റീവ് ചോദിച്ചു, ഈ എഞ്ചിനീയറിംഗ് പഠിച്ച് ഇവിടുന്ന് പോയത് ഇതിനാണോ എന്ന് ചോദിച്ചൊരു ആളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മുടെ എഞ്ചിനീയറിംഗ്, നാട്ടിൽ പഠിക്കുന്ന എഞ്ചിനീയറിംഗ് വെച്ചുകൊണ്ട് ഇവിടെ ജോലി കിട്ടുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. കാരണം ഇവിടെ പഠിച്ച ആൾക്കാർക്കാണ് കൂടുതൽ പ്രിഫറൻസ് ഉള്ളത്. അപ്പൊ അങ്ങനെ ഇഷ്ടംപോലെ പേര് ഇറങ്ങുന്നുണ്ട്. പിന്നെ നമ്മൾ അന്ന് പഠിച്ച ടെക്നോളജി അല്ല ഇവിടെ ഉള്ളത്. പിന്നെ ഞാൻ ചെയ്ത എക്സ്പീരിയൻസ് അല്ല ഇവിടെ എനിക്ക് അങ്ങനത്തെ ജോലികൾ കിട്ടാനും ബുദ്ധിമുട്ടാണ്. ഓയിൽ ആൻഡ് ഗ്യാസ് എടുക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ എക്സ്ട്രാക്ഷൻ മാത്രമേ ഉള്ളൂ, പ്രോസസ്സിംഗ് ഇല്ല. ഞാൻ വർക്കിംഗ് എക്സ്പീരിയൻസ് ഉള്ളത് പ്രോസസ്സിങ്ങിലാണ്. പിന്നെ നമ്മൾ തെളിയിക്കണം, നമ്മുടെ പോയിട്ട് ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ എടുത്ത് തെളിയിച്ച് അത്രയും കഴിവ് തെളിയിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ആ ജോലിയൊക്കെ കിട്ടുള്ളൂ. അതും ഒണ്ടാറിയോയിൽ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അത് ആൽബർട്ടിലോ മാനിറ്റോബയിലൊക്കെ മാറിപ്പോണം. പിന്നെ കൺസ്ട്രക്ഷൻ ആണെങ്കിൽ തന്നെ ഇപ്പൊ ഞാൻ മുന്നേ വർക്ക് ചെയ്ത പാർസൺസ് എന്ന കമ്പനി ഉണ്ട്. പോണ വഴിക്ക് ഇപ്പൊ നമ്മൾ പോകുന്ന റോഡും ഇപ്പൊ അവര് മോഡിഫൈ ചെയ്യുന്നതും പാർസൺസ് എന്ന കമ്പനിയാണ്. വിളിച്ചാൽ ജോലി തരുമായിരിക്കും. പക്ഷെ എന്റെ മുന്നിലുള്ള പ്രശ്നം എന്ന് പറയുന്നത്, ഈ ഒരു പ്രൊജക്ട് കഴിഞ്ഞാൽ അടുത്തെന്ത്? കാരണം ഞാൻ ഐഡിയലായിട്ടിരിക്കണം. കാരണം ഇവരൊക്കെ പ്രൊജക്ടിന് വിളിക്കുന്നത് എന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സർട്ടൻ ടൈം കഴിഞ്ഞ് ഞാൻ പിന്നെ പണിയിലാണ്ടാവും. മീൻസ് സാലറി ഇല്ല, നമുക്ക് ഇവിടെ ജീവിക്കാൻ പൈസ വേണമല്ലോ. അപ്പൊ പെർമനന്റ് എംപ്ലോയിനേക്കാൾ ഒരു ടെമ്പററി ഇങ്ങനെ പ്രൊജക്ട് വർക്കിനായിരിക്കും കൂടുതൽ വിളിക്കുക. ഈ ഗൾഫിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പ്രൊജക്ട് കഴിഞ്ഞാൽ അവർ വിടും. അടുത്ത പ്രൊജക്ട് ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതിലേക്ക് മാറ്റുമായിരിക്കും, ഇല്ലെങ്കിൽ നമ്മള് താഴെയും. പിന്നെ ഒത്തിരി പേര് എന്താ പറയാ, ജെഫ് ചേട്ടനെ കണ്ട് ഇൻസ്പയർ ആയിട്ട് ട്രക്കിങ്ങിലേക്ക് കയറണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ ഫസ്റ്റ് തിങ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത് US വിസ മാൻഡേറ്ററി ആണ് അല്ലെ? മാൻഡേറ്ററി US വിസ ഉണ്ടായിട്ട് പോലും പലർക്കും ജോലി കിട്ടുന്നില്ല. അതെ, അപ്പൊ ലൈസൻസ് കിട്ടിയെന്ന് വെച്ച് ജോലിയും ഗ്യാരണ്ടീഡ് അല്ല. അതിനുള്ള എന്താണ് സൊല്യൂഷൻ ജെഫിൻ സാർ? സൊല്യൂഷൻ ഇപ്പോ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ഞാൻ ഇന്നലെ നമ്മുടെ ഒരു ഇവിടുത്തെ മലയാളി അസോസിയേഷൻ, ട്രക്കേഴ്സിന്റെ മലയാളി അസോസിയേഷന്റെ പ്രസിഡന്റ് ആയിട്ടുള്ള ആളായിട്ട് സംസാരിച്ചു. അപ്പൊ പുള്ളിയും ഇവിടെ 10-15 വർഷമായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. പുള്ളി പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് ഭയങ്കര മാന്യമാണ് ട്രക്കിങ്ങില്. കാരണം പുള്ളി പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മുന്നൊക്കെ 2020-2021 ഡിസ്പാച്ചർമാര് ഡ്രൈവർമാരെ പിന്നാലെ പോവായിരുന്നു. കാരണം അത്രയധികം വർക്ക് ഉണ്ടായിരുന്നു, ഡ്രൈവർമാരെ കിട്ടാനുണ്ടായിരുന്നില്ല. ആ സമയത്തായിരുന്നു ആ ബൂസ്റ്റ് ഉണ്ടായത്. അതായത് ഡ്രൈവർമാരെ ആവശ്യമുണ്ടെന്നുണ്ട്. ഏത് ട്രക്കിന്റെ ബാക്കിൽ നോക്കിയാലും അല്ലെങ്കിൽ ട്രെയിലറിന്റെ ബാക്കിൽ നോക്കിയാലും വി ആർ ഹയറിംഗ് എന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അവര് കാണിക്കുന്നത് മിനിമം 1 year എക്സ്പീരിയൻസ് വേണം, അല്ലെങ്കിൽ അത് ഏറ്റവും ലോക്കൽ കമ്പനികളാണ് ചോദിക്കുന്നത്. ജെഫ് ലൈസൻസ് കിട്ടിയിട്ട് ആ സിറ്റുവേഷൻ ഉണ്ടായിരുന്നില്ല. അപ്ലൈ ചെയ്തൊക്കെ എക്സ്പീരിയൻസ് ചോദിച്ചു. പിന്നെ ഗാർബേജ് ട്രക്കിന്റെ അവര് വിളിച്ചു. ഗാർബേജ് ട്രക്ക് വിളിക്കും, ഡം ട്രക്ക് വിളിക്കും. അതിലൊക്കെ അത്യാവശ്യമായിട്ട് ആൾക്കാർ ആവശ്യമുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചെയ്യാൻ ധൈര്യം ഉണ്ടെങ്കിൽ, ധൈര്യമല്ല, അത് കുറച്ച് ഫിസിക്കൽ ആക്ടിവിറ്റി കൂടുതലാണ്. ഈ ഗാർബേജ് ട്രക്കിന്റെ ഒക്കെ പേ ഒക്കെ ഒരു 30-32 കിട്ടും പെർ ഹവർ. അതിൽ കുറഞ്ഞത് പോകേണ്ട ആവശ്യമില്ല, കാരണം അത്യാവശ്യം ഹാർഡ് വർക്കിംഗ് ആണ്, ജോബാണ്. അപ്പോൾ അത് ഇത്തിരി നോക്കി കണ്ടായാലും ജോയിൻ ചെയ്താൽ മതി. പിന്നെ ഡം ട്രക്ക് ആണെങ്കിൽ ഇവിടെ കിച്ചണർ ഏരിയയിൽ കുറെ ഡ്രം ട്രക്ക് കമ്പനികളുണ്ട്. എൻ്റെ ഫ്രണ്ട് എൻ്റെ കൂടെ പഠിച്ചിരുന്ന ആൾ തന്നെ ഇത് കഴിഞ്ഞിട്ട് മറ്റേ ട്രെയിനിങ് കഴിഞ്ഞ് പുള്ളി ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരാഴ്ചയുടെ തന്നെ ഡം ട്രക്ക് കമ്പനിയിൽ കയറി. അപ്പോൾ ആൾക്കാർ എടുക്കുന്നുണ്ട്. ഡം ട്രക്കിനെ അവർ ആക്ച്വലി DZ എന്നാണ് പറയാ, DZ. ഇവിടെ AZ എന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയ ലൈസൻസ്. എന്നാൽ AZ കിട്ടുന്ന ആൾക്കാർക്ക് DZ ഓടിക്കാം. ലൈസൻസ് എടുത്തു എന്ന് വെച്ചിട്ട് ആരും പിന്നാലെ ഒന്ന് ജോലി തരുന്ന നിർബന്ധമില്ല. റെഫറൻസ് ത്രൂവിന് പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തിട്ട് എന്താ പറയാ, ഏകദേശം ഒരു 10-20 കമ്പനികളും അപ്ലൈ ചെയ്തു. അതിൽ ഏറ്റവും കൂടുതൽ വന്നത് 1 year മിനിമം എക്സ്പീരിയൻസ് വേണമെന്നാണ്. അതിലൊന്നും എഴുതിയിട്ടില്ല, എന്നാൽ പോലും അവര് 1 year എക്സ്പീരിയൻസ് വേണമെന്നാണ് പറഞ്ഞത്. പിന്നെ എന്താ പറയാ, 1-2 കമ്പനികൾ എനിക്ക് വാഗ്ദാനങ്ങൾ തന്നിരുന്നു, സമ്മർ ആവട്ടെ, കാരണം വിന്ററിലാണ് ഞാൻ അപ്ലൈ ചെയ്തത്. അപ്പോൾ സമ്മർ ആകുമ്പോൾ എനിക്ക് ജോലി തരാം, കാരണം വിന്ററിൽ അവർക്ക് എടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ 1-2 കമ്പനികൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ഹയർ ചെയ്യാന്ന് പറഞ്ഞു. പക്ഷെ അവരുടെയൊക്കെ ക്രെഡിബിലിറ്റി അല്ലെങ്കിൽ നമുക്ക് സാലറി പ്രോപ്പറായിട്ട് കിട്ടുമോ എന്നുള്ളത് ഞാൻ അന്വേഷിച്ചപ്പോൾ അവരുടെ റിവ്യൂസ് ഒക്കെ ഭയങ്കര മോശമാണ്. അതില് മലയാളി കമ്പനീസും ഉണ്ട്, പഞ്ചാബി കമ്പനീസും ഉണ്ട്. കൂടുതൽ ഇന്ത്യൻ ആണെന്ന് വിചാരിച്ചു. പിന്നെ 1-2 മറ്റുള്ള രാജ്യക്കാരുടെ കമ്പനികളുണ്ട്. അപ്പോൾ അതിലൊക്കെ ചിലപ്പോൾ നമുക്ക് സാലറി പ്രോപ്പറായിട്ട് കിട്ടണമെന്ന് യാതൊരു
ഉറപ്പില്ല. അതൊക്കെയാണ് അതിൽ ബാഡ് റിവ്യൂസ്. എന്റെ പൈസ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്യുവർലി റെഫറൻസ് ആണ്. നമ്മുടെ എന്റെ ദർശക് എന്നാണ് ഒരു ഫ്രണ്ട് ഉണ്ട്. പുള്ളിപ്പോ ഇവിടെ വെച്ച് ഞാൻ ആദ്യം മീറ്റ് ചെയ്ത 1-2 മലയാളീസിലുള്ള ഒരാളാണ് ദർശക്. അപ്പൊ ദർശകനെ എന്റെ ഫ്രണ്ട് ഫിലിപ്പ് ജോൺ, പുള്ളിനെ ഞാൻ മീറ്റ് ചെയ്തപ്പോ പുള്ളിയാണ് എന്നെ ശരിക്കും പറഞ്ഞാൽ ഇതിലേക്ക് ഇങ്ങനെ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്തത്. ആ സമയത്ത് ജെഫിന് ഒരു പ്ലാൻ അല്ല, ട്രക്ക് നോക്കിയാലോ വേണ്ടേ എന്നുള്ളൊരു ഐഡിയ നിൽക്കായിരുന്നു. ട്രക്ക് നോക്കണോ വേണ്ടോ നമ്മള് ആ വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മള് സ്ട്രോബെറിയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതെ അതെ, അന്നാണ് ഈ ഫിലിപ്പ് ജോണിനെ ഞങ്ങൾ ആദ്യമായിട്ട് മീറ്റ് ചെയ്യണം. അപ്പൊ പുള്ളി പറഞ്ഞു എന്തിനാണ് ഈ 8 മണിക്കൂർ ഈ $22-23 വർക്ക് ചെയ്തിട്ട് കാര്യം, പൈസ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഫീൽഡ് മാറി പിടിക്കണം എന്ന് പറഞ്ഞു. നമ്മളെ സംബന്ധിച്ച് എനിക്ക് ഗൾഫിൽ കിട്ടിയിരുന്നതിന്റെ ഒരു 1/3 ഭാഗം പോലും കിട്ടിയിരുന്നില്ല ഇവിടുത്തെ സാലറി. ഭയങ്കര കുറവായിരുന്നു സാലറി ഒക്കെ. കാരണം സർവൈവൽ ജോബ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയൊക്കെ തന്നെ പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. പിന്നെ മാറ്റി ചിന്തിക്കാൻ വിചാരിച്ചു. ഉടനെ പോയിട്ട് നമ്മളൊരു കോഴ്സിൽ ജോയിൻ ചെയ്തു, മറ്റേ ട്രക്കിങ്ങിന്റെ കോഴ്സിൽ ജോയിൻ ചെയ്തു. നമ്മള് ആദ്യത്തെ ടെസ്റ്റ് പൊട്ടി, 2ാമത്തെ ടെസ്റ്റിൽ പാസ്സായി. അപ്പോഴേക്കും ഞാൻ പതുക്കെ കോണ്ടാക്ട് ചെയ്ത കമ്പനികളിലൊക്കെ ഞാൻ വീണ്ടും കോണ്ടാക്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ഇവര് വിളിക്കുന്നുണ്ടെങ്കിൽ 1-2 കമ്പനികൾ ആ സമയത്ത് വിളിച്ചെങ്കിലും എന്റെ മനസ്സിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒട്ടും അറിയാത്തൊരു ഫീൽഡാണല്ലോ. അപ്പൊ നന്നായി പഠിച്ചിട്ട് ഇതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നമ്മള് വണ്ടി റോഡിൽ ഒറ്റയ്ക്ക് ഇറക്കാം എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. ഇപ്പൊ എന്റെ സിറ്റുവേഷൻ എന്താ പറയണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ഷെഡ്യൂൾ നല്ല ടൈറ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫോർ എക്സാമ്പിൾ ഇന്നലെ രാവിലെ, വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല ബിസി ആയിട്ടുള്ള ഒരു ദിവസമാണ്. ഇന്നലെ രാവിലെ എണീറ്റപ്പോ എന്തായി, നമ്മുടെ ഡാനി സാറിന് നമ്മുടെ പുൾഡ് എൽബോ എന്നുള്ള സംഭവം ലെഫ്റ്റ് കയ്യിൽ വരാറുള്ളത് റൈറ്റ് കയ്യിൽ വന്നു. ഭയങ്കര കരച്ചിലും ബഹളം. എന്നിട്ട് രാവിലെ 8 മണിക്ക് തന്നെ അർജന്റ് കെയർ ക്ലിനിക്കിൽ കൊണ്ട് എന്തോ ഭാഗ്യത്തിന് പെട്ടെന്ന് തന്നെ കയറാൻ പറ്റി. ആദ്യം പോയത് കാരണം തോന്നുന്നു നല്ലൊരു ഡോക്ടർ കിട്ടി. ഡോക്ടർ അവന്റെ എൽബോ ഒന്ന് തിരിച്ചിട്ട് ട്വിസ്റ്റ് ചെയ്ത് സെറ്റ് ആക്കി. അപ്പോഴേക്കും സ്കൂൾ ബസ്സും പോയി, സ്കൂളും തുടങ്ങി. എനിക്ക് അന്ന് പറഞ്ഞു അതിലൊരു പാർട്ട് ടൈമിന്റെ കാര്യമുണ്ട്, അതുണ്ട്, പിന്നെ ഫുൾ ടൈം ജോബും ഉണ്ട്. ഇവന്മാര് വീട്ടിലിങ്ങനെ ഒരു പണിയും നടക്കില്ല. അപ്പൊ എന്ത് ചെയ്തു, വീട്ടിലാരുമല്ലോ ഏൽപ്പിക്കാൻ. അപ്പൊ സ്കൂളിൽ വിളിച്ചു ചോദിച്ചു പിള്ളേരെ കൊണ്ടുവന്നാക്കട്ടെ. അവര് പറഞ്ഞു വൈ നോട്ട് ബ്രിങ് ദം എന്ന് പറഞ്ഞു. നേരെ പിള്ളേരെ കൊണ്ട് സ്കൂളിലാക്കി പോയി. അപ്പൊ എന്തോ ഭാഗ്യത്തിന് സോഫാർ ആരെങ്കിലൊക്കെ എന്ന് ബാലൻസ് ആയി പോകുന്നുണ്ട്. നീ ഒരു ഫുൾ കൊന്ത എത്തിച്ചിട്ട് എത്ര കാലായിടാ. പക്ഷെ ഇനി വരുന്ന ആഴ്ചകളിൽ, അതായത് അടുത്ത വ്യാഴാഴ്ച സ്കൂള് പൂട്ടും. അത് കഴിഞ്ഞ 2 മാസമാണ് സമ്മർ ക്യാമ്പ്. സാമിനെ സമ്മർ ക്യാമ്പിൽ ചേർത്തു, ഡാനിനെയും ചേർത്തിട്ടുണ്ട്. സാം അവൻ ഓക്കെ ആകുമെന്ന് വിചാരിക്കും. പക്ഷെ ഡാനിയുടെ കാര്യത്തിൽ ഒരു ഐഡിയ ഇല്ല. ഡാനിക്ക് സ്പെഷ്യൽ നീഡ് സപ്പോർട്ട് വേണം. അതിനവിടെ EA സപ്പോർട്ട് അവർ ലിമിറ്റഡ് ആന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സോ എന്താകുമെന്ന് അറിയില്ല. അപ്പൊ അതിന്റെ ഒരു ടെൻഷൻ ഉണ്ട്. കാരണം എല്ലാ കമ്മിറ്റ്മെന്റ്സും കൂടെ ഒരുമിച്ച് വരുന്നത് കാരണം അതെന്താകുമെന്ന് അറിയില്ല. വേറെ കാര്യം പറയല്ലേ, നമ്മുടെ വണ്ടിക്ക് കസ്റ്റമൈസ്ഡ് ലൈസൻസ് പ്ലേറ്റ്, നെയിം പ്ലേറ്റ് ജെഫ് നോക്കിയിരുന്നു, നമ്പർ പ്ലേറ്റ്. അപ്പൊ ഏതാണ് മൂപ്പർ എടുത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ KL8 AK47 പേയ്മെന്റ് ഒക്കെ ചെയ്തു. $350. എന്നിട്ട് എന്താ സർവീസ് ഉണ്ടായിരുന്ന മെയിൽ വന്നു, നോട്ട് അലൗഡ് എന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ ജെഫിന് ഞാൻ സജസ്റ്റ് ചെയ്തൊരു പേരുണ്ട്, ഹണി റോസ്. ആ മുഖത്ത് പുഞ്ചിരി കണ്ടില്ലേ? അത് പറഞ്ഞ മൂപ്പരുടെ ഹണി റോസിൽ എത്ര ക്യാരക്ടേഴ്സ് ഉണ്ട്? 8 ലെറ്റേഴ്സ് പറ്റുമോന്ന്. ഹണി റോസ് എന്താ കുഴപ്പം? ഹണി റോസ് ഞാൻ സണ്ണി ലിയോണല്ലോ പറഞ്ഞ. ഹണി റോസ് എന്ന് പറഞ്ഞാൽ ജെഫ് ചേട്ടന്റെ ഒരു വീക്ക്നെസ്സാ. എനിക്ക് ഒന്ന് രണ്ട് ചുരുക്കം ആക്ട്രസ്മാരാണ്. ഹണി റോസിന്റെ ഏത് സിനിമയിലെ അഭിനയ മികവ് കണ്ടിട്ടാണ് ജെഫിന് ഹണി റോസിന് ഇഷ്ടപ്പെട്ടത്? അഭിനയാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പിന്നെ എന്തിന്റെ മികവ് കണ്ടിട്ടാണ് ഇഷ്ടപ്പെട്ടത്? ഇപ്പോഴത്തെ ഹണി റോസിനൊക്കെ ഇഷ്ടമില്ലാണ്ടായി തുടങ്ങി. കാരണം ഇപ്പൊ വെറും ഫോക്കസിന് വേണ്ടി മാത്രം വരുന്നു. അപ്പൊ ബോയ് ഫ്രണ്ട് എന്ന് പറഞ്ഞ സിനിമയിൽ വന്ന ബോയ് ഫ്രണ്ടിനേക്കാളും ശേഷം വന്ന കുറച്ച് മറ്റേ കനലില് കുറച്ചുകൂടി ക്യൂട്ടായിട്ടുണ്ട്. പിന്നെ മറ്റേ ക്ലീറ്റസിന്റെ പ്രതികാരം, അങ്ങനെ ക്യൂട്ട്നെസ് വെച്ച് മാത്രം ഒരു നടീനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഇത്. ഹണി റോസ് എന്ന് പറയുമ്പോ മുഖം തന്നെ നോക്കി ആയി വെളുത്ത് തൊടുത്തു എനിക്ക് വയ്യ. അപ്പൊ ഹണി റോസ് നടക്കില്ല എന്ന് മനസ്സിലായി. ഇനിയിപ്പൊ കാക്കശ്ശേരി നോക്കിയാലും ചോദിച്ചപ്പോ അതില് ക്യാരക്ടേഴ്സ് കൂടുതലാ. ഒരു ടൈപ്പോടുകൂടെ അക്ഷരത്തെറ്റുകളോടുകൂടെ സ്വന്തം വീട്ടുപേരിട്ടാ ശരിയാവില്ല. അതുകൊണ്ട് കാക്കശ്ശേരി വേണ്ടെന്ന് വെച്ചു. ഇനിയിപ്പോ ആലോചിച്ചോണ്ടിരിക്കുക ഏത് പേരിടുന്നു. നിങ്ങൾ പറയാം. ഞങ്ങൾക്ക് തൃശ്ശൂരായാലും തൃശ്ശൂർ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും, പിന്നെ
കൊച്ചിയിലായിട്ട് ജെഫ് പറഞ്ഞത് എന്താണ് ഗഡീസ് എന്നാ പറഞ്ഞത്. പക്ഷെ അത് വായിക്കുമ്പോ ഗാഡീസ് എന്നല്ല വായിക്കുക, ഗഡീസ് എന്നുള്ളത്. അതുകൊണ്ട് കാര്യമില്ല. തൃശ്ശൂർ ഗഡീസ് എന്താണെന്നറിയോ, ലോട്ടറി അടിച്ചതിന്റെ അഹങ്കാരാണ്. കഴിഞ്ഞ പോലെ ഈ സമയത്ത് ഫുഡ് വാങ്ങിക്കാൻ കാശില്ലാണ്ടിരുന്ന ആളിപ്പോ ഹണി റോസിന് നമ്പർ പ്ലേറ്റ് വാങ്ങിക്കാൻ നിൽക്കണം. അപ്പൊ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം ഏതെങ്കിലും നമ്പർ മീൻസ് പറയാം വാങ്ങാൻ പറ്റുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങള് നമുക്ക് ഇൻസ്റ്റയിൽ ഇട്ടാലോ. അതിന്റെ ഒരു ഇത് ഒളിറ്റോറിയൻ നമ്പർ പ്ലേറ്റിന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ ഒരു അവസരം. അപ്പനും മക്കളും കൂടെ എന്ത് ഒത്തൊരുമയോട് കൂടെ ഒരു പ്ലേറ്റ് ഇത് കഴിക്കണേ നോക്കിയേ. ഇതാണ് വേണം കുടുംബത്തില്. അപ്പനും എല്ലാം കിട്ടുമോ? ഡാനി അടിച്ചു മാറ്റി കൊണ്ടുപോകണല്ല. എവിടെയാ വന്നിട്ടില്ല ജെഫ്? ദോശ ബോയ്സ് ബ്രാംപ്ടണില്. ഇവർക്ക് മിസ്സസ് ആകലുണ്ട് ഓഫീസ്. ഇവിടെ എന്താ പറയാ, കുഴപ്പമില്ല. എന്നാലും ഒരു ഒത്തന്റിക് മിസ്സിംഗ് ഉണ്ട്. എന്നാലും കുഴപ്പമില്ല. I like this kind of thing. You like this kind of thing? This one, yeah. The orange one. Okay. എപ്പോ മീൻ വാങ്ങിക്കാൻ വന്നതാ? കാണിച്ചോളൂ. ഇവിടെ നല്ല പിടയ്ക്കണ ഞണ്ടും ജീവനുള്ള ഞണ്ടൊക്കെ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ നമ്മുടെ കക്ക എല്ലാ ഐറ്റംസും ഉണ്ട്. ഇവിടെ ചക്കയും ഉണ്ട് കേട്ടോ. ചക്കയ്ക്ക് എത്രയാ? 1.39 per pound. ഇപ്പൊ ഞങ്ങള് മറ്റേ ഏഷ്യൻ മാർക്കറ്റിൽ പോയിട്ട് മീൻ വാങ്ങിച്ചു. കിങ് ഫിഷ് വാങ്ങിച്ചിട്ടുണ്ടോ? 1.5 കിലോ. കിങ് ഫിഷാ വാങ്ങിയേ? അതാ വാങ്ങിയല്ലേ, മറ്റേ ഫിഷ് അല്ല, ബാസ് അല്ല. ബാസ് വലിയ ഗുണമൊന്നും എയിമായിട്ടൊന്നുമില്ല. കിങ് ഫിഷ് വാങ്ങി. Why you want sea bass? Sea bassനേക്കാളും നല്ല ഫിഷ് അല്ലേ കിങ് ഫിഷ്? ഓക്കെ, ഇനി നമ്മള് സാമൂന് സൈക്കിൾ വാങ്ങിക്കാൻ പോവുകയാണ്. ഈ ഇരിക്കുന്ന സാധനം വാങ്ങിച്ചാൽ ആ ഓറഞ്ച് വെക്കല്ലേ? വെറുതെ ഇരിക്കണം അവിടെ. വെറുതെ ആൾക്കാരൊക്കെ ഓടിക്കണൊക്കെ ഉണ്ട്. അത് എന്നിട്ടാണ് അത്രയൊന്നും വെറുതെ ഇരിക്കണം അവിടെ. അതായിരിക്കണം അടുത്ത ബാച്ചാണ്. എല്ലാ മുക്കിലും മൂലയിലും കൊണ്ടുവച്ചിട്ടുണ്ട്. അതായിരിക്കണം വേറെ 2 സൈക്കിള്. എടാ, അത് ആൾക്കാരെ ഓടിച്ച് തിരിച്ചു വെക്കണതാവും. ഇന്ന് വീക്കെൻഡ് ആയത് കാരണം ആൾക്കാർക്ക് വേണ്ടി വരില്ലായിരിക്കും. ഈ കാണുന്ന സൈക്കിള് ജെഫ് എടുത്തിട്ട് പോകാനാ പറഞ്ഞ വീട്ടിലേക്ക്. വെറുതെ വേസ്റ്റ് ചെയ്യണേക്കാളും നല്ലതല്ലേ. തുരുമ്പെടുത്ത് പോകും. എടുത്ത് മഞ്ഞാലും വരുമ്പോൾ എടുത്ത് അകത്ത് വെക്കും. എനിക്കൊരു സൈക്കിൾ വാങ്ങിയാലോ? നീ വാങ്ങിച്ചോ. എന്നിട്ട് എവിടെ വരെ പോവാൻ? എനിക്ക് കോളേജ് തന്നെ വരണേ. ഓഫീസിൽ പോണം. ഓഫീസിൽ പോവാൻ നിനക്കിപ്പോ ഈ സാധനം തന്നെ വാങ്ങിച്ചത്? നിനക്ക് ഏത്? ഈ കാറ് അല്ല, എല്ലാം കണ്ടാവോ വാങ്ങിച്ചോളാം. ഞാനാണോ പറഞ്ഞ കാറ് വാങ്ങിക്കാൻ? നമുക്ക് നിന്നെ വിൽക്കാം, എന്നിട്ട് ലോൺ ക്ലോസ് ചെയ്യാം. പിന്നെ എന്റെ ആവശ്യത്തിനുള്ള കാറ് വാങ്ങിച്ചു. ചക്കരക്കുട്ടിയല്ലേ? തണുപ്പാലം വരുമ്പോ പറയാം എനിക്ക് കാർ മതി, അല്ല സൈക്കിൾ മതി. തണുപ്പാലത്ത് ഓടിക്കാൻ പറ്റില്ല ചക്കരെ. നല്ല കുട്ടിയല്ലേ, ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ? അല്ല, ട്രക്ക് ഓടിച്ചോടിയ ശേഷം ജെഫിന് ദേഷ്യം കൂടുതലാട്ടാ. എനിക്ക് ട്രക്ക് ഓടിക്കുമ്പോ ദേഷ്യം കൂടൊന്നുമില്ല. അതല്ലേ, ട്രക്ക് ഓടിക്കുമ്പോ പീസ് ഓഫ് മൈൻഡ്, വീട്ടിൽ വരുമ്പോ പീസ് ഓഫ് മൈൻഡ് പോണു. അതല്ലേ, ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാൻ പറഞ്ഞിട്ട് ഞാന് ഒരു കടയിൽ കയറ്റി വിട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ആവശ്യമുള്ള സാധനം മാത്രം നോക്കല്ലേ. ഞാൻ ഒറ്റയ്ക്ക് പോകുമ്പോ ഞാൻ എല്ലാം നോക്കും. എന്റെ ഈ 2 വാനന്മാരുള്ളപ്പോ എനിക്ക് പറ്റും. ഞാൻ ഒരാളെ നോക്കിയിരുന്നില്ല. അപ്പൊ ഫ്രീ ആയിട്ട് ഇഷ്ടമുള്ള സാധനം നോക്കുക. ഏതൊക്കെ മീനുള്ളത് അവിടെ? ക്രാബ് നീ കഴിച്ചിട്ട് കുറെ നാളായി, നീ എന്നെ പറയാറുണ്ട്. ക്രാബ് എന്നിട്ട് ഞാൻ തന്നെ നന്നാക്കി, ഞാൻ തന്നെ വെച്ചിട്ട് ഞാൻ തന്നെ കഴിക്കാൻ എന്നെ കൊണ്ടുപോയാ. വേറെ ഇവിടെ ബീഫ് ഉണ്ട്, പോർക്ക് ഉണ്ട്, ചിക്കൻ ഉണ്ട്, ഒക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കോഴി. ഞാനേ ഒറ്റയ്ക്ക് വന്നിട്ട് സമാധാനത്തിൽ നോക്കാം. അതാണ് പ്രശ്നം. അവൾക്കൊക്കെ ഒറ്റയ്ക്ക് വരണം. എന്റെ പിള്ളേര് കേൾക്കും, അതൊക്കെ എന്നെ ചീത്ത പറയാന്നുണ്ടല്ലോ. ഏത് പിള്ളേര്? ഇവരെ കേട്ടിട്ടല്ലോ. എനിക്ക് വേറെയും പിള്ളേരുണ്ട്. ആരെ വിളിച്ചാ ഞാൻ വരുത്തും. ജെഫ് ഇപ്പോഴേ കുറച്ച് മുന്നേ പറഞ്ഞു യാത്ര ചെയ്യാൻ പോകുമ്പോ പീസ് ഓഫ് മൈൻഡ് ഉണ്ട്. ഞാനിപ്പോ ജെഫിനോട് പറഞ്ഞു എന്റെ പീസ് ഓഫ് മൈൻഡ് പോയി. ഇപ്പൊ നീയാണ് എന്റെ കൂടെ ഉണ്ടല്ലോ. ഞാനതന്നെ പറഞ്ഞു, ജെഫിന്റെ കൂടെ ഉണ്ടല്ലോ. ഞാൻ ആഗ്രഹിച്ചിരുന്നു നിന്നെ മറ്റേ ട്രക്കിൽ കൊണ്ടുപോയാൽ കൊള്ളാന്ന്. ഇനിയിപ്പോ അത് ഉപേക്ഷിക്കേണ്ടി വരും. 2 കൂടെ വണ്ടിയിൽ തല്ലൂടാനല്ലേ? ശരിയാവില്ല, ട്രക്കിൽ കയറ്റാൻ പറ്റില്ല. ട്രക്കില് എന്റെ കമ്പനി സമ്മതിക്കും. മറ്റേ സാധനം എത്ര പേരാന്നറിയില്ല, പക്ഷെ എന്റെ കമ്പനി പറയുന്നത് ഒരു വണ്ടിയില് എന്നെ കൂടാതെ 2 പേരും കൂടി വരാമെന്നുള്ളതാണ്. അതിപ്പോ കാനഡയിലും ശരി US ആണെങ്കിലും ശരി 2 പേർക്ക് പോവാം. പക്ഷെ ഞാനൊരു ഐഡിയ പറയാം, ജെഫും ഡാനിയും സാമും കൂടെ പോവാം. എന്നിട്ട് ഞാൻ ബോട്ടിൽ എത്തുമ്പോ 2 അവിടെ ഇറക്കി വിടാം.
അപ്പൊ ഞങ്ങള് ബൈക്ക് അന്വേഷിച്ച് പോയ കടയില് പിള്ളേരുടെ ഒരു ബൈക്കിന് $450. അതേ സ്പീഡിൽ ഞങ്ങൾ ഓടി അവിടുന്ന്. ഇപ്പൊ നമ്മുടെ സ്വന്തമല്ല ആരുടെയോ സ്വന്തമായ കനേഡിയൻ ടയറിലേക്ക് പോയിട്ട് അവിടെ ബൈക്ക് നോക്കിയിട്ട് $50 നാട്ടിലാകുമ്പോ TS50 കിട്ടും, മോട്ടറുള്ളതാണ്. ഇപ്പൊ കനേഡിയൻ ടയറിൽ പോയിട്ട് ബൈക്ക് വാങ്ങിച്ചിട്ടേ നേരെ വീട്ടിൽ പോവാന്ന് വിചാരിക്കണം. ബൈക്ക് വാങ്ങിക്കാൻ പറ്റുമോ? കാണണ്ട ആദ്യം പോയിട്ട് സാധനം കിട്ടൂലെന്നും. ഓക്കെ. ഇവിടെയുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഈ ബ്രേക്കുള്ള സൈക്കിളുകൾക്ക് സപ്പോർട്ടിംഗ് വീൽ ഇല്ല, സപ്പോർട്ടിംഗ് ഉള്ള ഇതിന് ബ്രേക്ക് ഇല്ല. ഇതിപ്പോ സപ്പോർട്ടിംഗ് വീൽ ഉണ്ടെങ്കിൽ നിർത്താൻ പറ്റുന്നതാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ പോയ കടയിലോ ബ്രേക്കും ഇല്ല സപ്പോർട്ടിംഗ് വീലും ഇല്ല. വേണി വെച്ചതാണ്, അതിന് വേറെ കൊടുക്കണം. കനേഡിയൻ ടയറിൽ പിന്നെയും കുറെ ഓപ്ഷൻസ് ഉണ്ട്. ഇനി ട്രെയിനിങ് വീൽ ഇല്ലാത്തതാണെങ്കിലും വാങ്ങിച്ച് ഫിറ്റ് ചെയ്യാൻ പറ്റും. മതി, പിള്ളേർക്ക് ഉറങ്ങി. ഡാനി ക്ഷീണിച്ചു, സാം ക്ഷീണിച്ചു. ഇത് കൂടുതലും ജെഫിന് കൊണ്ടാനുള്ള സാധനങ്ങളാണ് ഇതിലുള്ളത്. ഇതെന്ത് സാധനം? ജ്യൂസ്. വീട്ടിലൊരു ഓറഞ്ച് ജ്യൂസ് ഉൾക്കുപ്പി ഇരിക്കുന്നുണ്ട്. നല്ലതായിരിക്കും, കുഴപ്പമൊന്നുമില്ല, എടുക്കോ. എല്ലാവർക്കും ബൈ. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതായിരുന്നു. പിള്ളേരും ക്ഷീണിച്ചു, വണ്ടിയിൽ നിറച്ച സാധനങ്ങളായി. ബൈ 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 പറഞ്ഞു ജെഫിനെ. അപ്പൊ വീണ്ടും സന്ധിക്കുമ്പോൾ അപ്പൊ നമുക്ക് ഒരുമിച്ച് പറഞ്ഞൂടെ? ഫാമിലി വ്ളോഗല്ലേ. അപ്പോ സന്ധിക്കും വരെ വണക്കം. ഇവിടെ പറയുന്ന ജെഫിൻ ആൻഡ് ലുബ്ന ഫ്രം ദ കുട്ടി പ്ലേയേഴ്സ് Kakkasserys.